ഹായ് ഗായ്സ്, ഗുഡ് ഈവനിങ്. ഇപ്പോൾ ഒരു നല്ല കാലാവസ്ഥയാണ് ഇവിടെ കാണുന്നത്. മഴയൊക്കെ പെയ്ത് ഇത് ഒറിജിനൽ ഒരു ഡ്രീം ഇന്ത്യ തന്നെയാണ്. എൻ്റെ ചാനൽ ഡ്രീം ഇന്ത്യയാണ്. ഞങ്ങൾ വിഷം കഴിക്കാറില്ല എന്നുള്ളത് ഫസ്റ്റ് സംഭവമാണ്. ഞങ്ങൾ ഒരു സ്വന്തമായ ഒരു കറിവേഷം കഴിക്കുന്നത് കറിവേപ്പിലാണ്. പക്ഷെ ഞങ്ങൾ വിഷം വണ്ടർഫുൾ വണ്ടർഫുൾ വലിയ കറി. ഈ കറിവേപ്പിന്റെ ഇങ്ങനെയാവാൻ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്? അല്ലല്ല, അതങ്ങനെയൊന്നുമില്ല. വെള്ളം ഒഴിക്കുക, സാധാ ചെടികൾക്ക് കൊടുക്കുന്ന പരിചരണം മാത്രം. പക്ഷെ അതിന് കുറച്ച് സമയം ചെലവഴിക്കുന്നേ ഉള്ളൂ. അപ്പൊ താങ്കൾ പറയുന്നത് ഇതിന് വെള്ളം കൊടുത്താൽ മതി, നല്ല നല്ല കറിവേപ്പിന്, വിഷമില്ലാത്ത കറിവേപ്പിന്റെ എല്ലാം നമുക്ക് വാർത്തെടുക്കാമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇപ്പോ പറയുകയാണെങ്കിൽ ദുബായിലൊക്കെ കറിവേപ്പിന്റെ, ഇന്ത്യൻ കറിവേപ്പിനെ നിരോധിച്ചിരിക്കുകയാണ്. അതെ, പക്ഷെ അത് വിഷം തളിച്ച കറിവേപ്പില. ഇത് നമ്മുടെ സ്വന്തം മണ്ണിൽ വിത്ത് വിതച്ച് കുറെ നേരം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കറിവേപ്പില. ഇത് ഇവിടുന്ന് ആരെങ്കിലും അയൽവാസികളൊക്കെ കൊണ്ടുപോകാറുണ്ടോ? ഞങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ട്. ഓക്കെ ഓക്കെ. അവർ കൂടി ഞങ്ങളെ പോലെ ശുദ്ധമായ പച്ചക്കറി കഴിക്കാൻ, ഇലകളും മറ്റും കഴിക്കട്ടെ. ഓക്കെ, താങ്ക് യു സർ, താങ്ക് യു.